മത്സ്യങ്ങളെ വേട്ടയാടുന്ന പക്ഷികളെക്കുറിച്ച് നമ്മളൊക്കെ ഒരുപാട് കാണുകയും കേൾക്കുകയും ചെയ്തതാണ്. പക്ഷേ മത്സ്യത്തെ വേട്ടയാടാൻ പോയ പക്ഷിയെ മത്സ്യം വേട്ടയാടുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ടുള്ളത്. Vai, Rolinha, dá bobeira. Vai. Nossa, doido. Essa taíra que tá mole, já podia ter dado uma bocada. Oh. Você filmou? Filmei. Ó! Eu tava olhando pro lado, não sabia o Vacilou, perdeu. Lagoa, Patos de Minas.